കഴിഞ്ഞിട്ടിങ്ങനെ വല്ലാണ്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചുറ്റി നിന്ന് അകത്തേക്ക് മാറ്റാനുള്ള പോവാണ്. കാരണം ഭയങ്കര മഴയാണ്, അകത്തും ചുറ്റി ഞാൻ കുറിപ്പും താല്പര്യമില്ല. എന്താക്കണം, മഴ കാരണമാണ് നമ്മൾ ചെയ്യാനുള്ള കാരണം. പിന്നെന്ന് പറയുകയാണ്, നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് കാട വറുത്തരച്ച കറിയും പിന്നെ കരി പിടിക്കുകയാണ്. കരി പിടിക്കുക എന്ന് പറയുകയാണ് ഒരുപാട് പേർക്ക് അറിയില്ല കരി പിടിക്കുക എന്താണെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു ഐറ്റത്തെ തിരഞ്ഞെടുത്തത്. കാരണം പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണാനും സബ്സ്ക്രൈബ് ചെയ്യുക, അത് എല്ലാം അനോദിലേക്ക് വെക്കും. വെൽക്കം ടു ആൻഡ് കുക്കിംഗ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ്, ഇത്ര ഇൻഗ്രീഡിയൻസ് നമുക്ക് ജാസ്റ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. കാരണം ഞാൻ ഓരോന്നും എടുത്ത് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂസ്ഡ് ഫീൽ ചെയ്യും. ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാൻ ഇൻഗ്രീഡിയൻസ് കൊടുക്കുന്നതായിരിക്കും എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ വൺ ബൈ വൺ ആയിട്ട് കുറച്ച് അഴിച്ചെടുക്കേണ്ട സാധനങ്ങളും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ കൂടുതൽ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് എന്നെ ഒക്കെ മനസ്സിലാകുന്നതായിരിക്കും. നമുക്കൊന്നിപ്പോൾ വീട്ടിലേക്ക് പോവാം. നമ്മൾ സാധനം കട്ട് ചെയ്തുകൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകാം നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ അങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലുണ്ടാവും. ഗാർലിക് നമ്മൾ ആഡ് ചെയ്യാണ്. നല്ല കോട്ടേക്കാണ് ചെയ്യണം. ഓണിയൻ നമ്മൾ ആഡ് ചെയ്തേക്കാണ്. നല്ല സോട്ടേക്ക് ചെയ്യുക. കറിലേക്ക് നമ്മൾ ആഡ് ചെയ്തേക്കാണ് ചില്ലി. ഏകദേശം ഒരു മൂന്ന് ചില്ലി നമ്മൾ എടുക്കുന്നുണ്ട്. കറിലീഫ് നമ്മൾ ഒരു അല്ലി ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഒനിയൻ ഏകദേശം രണ്ട് ഒനിയനാണ് നമ്മൾ എടുക്കുന്നത്. നല്ലോണം ഷോർട്ടേജ് ചെയ്തെടുക്കാൻ പോകും. വേഗം ഷോർട്ടേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഷോർട്ടേജ് ആയിട്ടുണ്ട്. ടൊമാറ്റോ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം സ്ലോ ഫയറിലിട്ടിട്ടായിരിക്കും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഈ ചട്ടി അനക്കൊണ്ട് ടേസ്റ്റൊക്കെ നമുക്ക് ശരിക്കും കിട്ടണമെങ്കിൽ സ്ലോ ഫയറിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ വറുത്തരച്ച കറിയൊക്കെ ഏകദേശം എല്ലാവരും ചെയ്തിട്ടൊരു പരിചയമുണ്ടാവും. പക്ഷേ ഈ വറുത്തരച്ച കറി എന്ന് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഐറ്റമാണ്. കാരണം നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന കാടാണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് തന്നെ. നല്ല ഷോർട്ടേജ് ഇടും. ഇപ്പോൾ ഉടേസ് ആഡ് ചെയ്യുമ്പോഴാണ്. മല്ലിപ്പൊടിയാണ്, ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും. എന്നുവെച്ചാൽ ചിക്കൻ മസാല ആണ്, അര ടേബിൾ സ്പൂൺ ഉണ്ടാവും. ജീരപ്പൊടിയാണ്, അര ടേബിൾ സ്പൂണാണ്. കാശ്മീരി ചില്ലി കളറും അനുസരിച്ച് ഉണ്ട്, അര ടേബിൾ സ്പൂണാണ്. മുളകും എരിവനുസരിച്ച് അര ടേബിൾ സ്പൂണാണ്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണേ ഉണ്ടാവും. പെപ്പറാണ്, മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ മുക്കാൽ ടേബിൾ സ്പൂണാണ്. ഇപ്പോൾ ആവശ്യത്തിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഷോർട്ടേജ് ചെയ്യുക. പച്ചമണം പോകുന്ന വരെ നല്ലോണം ഷോർട്ടേജ് ചെയ്ത് കൊടുക്കുക. മസാലേൻ്റെ ആ കുത്തര സ്മെല്ലൊക്കെ പോകണം ശരിക്കും. നല്ല ചിക്കനിലേക്ക് നമ്മൾ മസാല നല്ലോണം, എന്ന് വെച്ചാൽ കാടയിലേക്ക് നമ്മൾ നല്ലോണം മസാല നല്ലോണം പിടിക്കും. ഏകദേശം നല്ലോണം ആ പച്ചപ്പ് മണമൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
അധികം കുറച്ചുള്ള വെച്ചാൽ മതി, കാരണം അരപ്പ് വരാനുള്ളതാണിത്. ഏകദേശം ചിക്ക കാട നല്ലോണം മുങ്ങി നിൽക്കുന്ന വിധത്തിലുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ കാടക്കോഴി എവിടെയും പോവാണ്. ഈ മസാല ഒക്കെ നമ്മൾ കൂടിച്ചിട്ടുണ്ട്. അപ്പം രണ്ട് പോയാവട്ടെ. എങ്കിൽ അപ്പനിടയിൽ കൂടി നമുക്ക് ഒരു കാര്യം ചെയ്യാറുണ്ട്, നമ്മൾ അരപ്പ് നിറച്ചെടുക്കണം. അപ്പം ഞങ്ങൾ അടുപ്പത്തിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് അരപ്പ് അരയ്ക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പം മുടി മൂടി വെക്കുകയാണ്. അരപ്പ് നമ്മൾ അരച്ചെടുക്കാൻ പോവുകയാണ്. ഓൾറെഡി ഞാൻ നേരത്തെ നല്ല വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയാണ്, ഏകദേശം ഒരു അരമുറി തേങ്ങ നമ്മൾ എടുക്കുന്നുള്ളൂ അരപ്പിന് വേണ്ടിയിട്ട്. നല്ലോണം പൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അരപ്പ് നമ്മൾ നല്ലോണം അരച്ച് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. പൈൻ പേസ്റ്റാണ്, നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ വായലൊക്കെ നമ്മൾ വാടി കൊണ്ടതായുണ്ട്. അങ്ങനെ തിളച്ചങ്ങോട്ട് ഏകദേശം രണ്ട് കുക്കായിട്ടുണ്ട് തന്നെ. ഈ ഒരു കുക്ക് തന്നെ നമ്മൾ അരപ്പിയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അരപ്പ് നല്ലോണം അങ്ങോട്ട് പിടിക്കുകയും ചെയ്യും. നമ്മൾ കാട സെറ്റ് ആവും കൊണ്ട് നമ്മൾ അരപ്പ് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. അരപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മിക്സാക്കി അങ്ങോട്ട് കൊടുക്കുക. എന്നാന്ന് വെച്ചാൽ ഒരു രണ്ട് തള മാത്രം മതി, കാരണം കാട ഏകദേശം ഒന്ന് വെന്തുണ്ട്. അരപ്പൊന്ന് പിടിച്ചാൽ മാത്രം മതി. അപ്പം ഒന്നുകൂടി നമുക്ക് അടച്ച് വെക്കാം. ഏകദേശം ഒരു നമ്മൾ പറഞ്ഞപോലെ രണ്ട് തിളപ്പായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ക്യൂബായിട്ടുള്ള തക്കാളി നമ്മളൊന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കുളിക്കുള്ള കുറച്ച് ലെമൺ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് വളരെ കുറച്ചാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സാധനം സെറ്റായിട്ടുണ്ട്. നമ്മൾ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം. നമ്മൾ അടുത്ത നമുക്ക് ഐറ്റത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ ജസ്റ്റൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എടുത്ത് മാറ്റാൻ നിൽക്കുമ്പോഴാണ് കേരള മസാലയുടെ കാര്യം ഓർത്തത്. ശരിക്കും ലാസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പലവർക്ക് അത് അറിയില്ല ലാസ്റ്റാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാലും ആ ഫ്ലേവർ അങ്ങോട്ട് ശരിക്കും കൊണ്ട് ചിക്കനിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങനെ സെറ്റാവും. എന്നാൽ സാധനം നമ്മൾ മാറ്റാൻ പോവുകയാണ്. എന്നാൽ അടുത്ത ഐറ്റം നമുക്ക് ചെയ്യാം. ഓക്കെ ഗായ്സ്, കരി പിടിച്ചതിനുള്ള നമ്മൾ അതിനുള്ള വെള്ളമാണ്, നമ്മൾ കുഴക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. ഏകദേശം ഒരു ഹാഫ് കപ്പ് വെള്ളം നമ്മൾ ഒഴിക്കുന്നുള്ളൂ ഇതിൽ. എന്നുവെച്ചാൽ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ പാകത്തിനുള്ള ഫ്ലേവർ അനുസരിച്ചുള്ള നമ്മുടെ നെയ്യാണ്, ഗീ എന്ന് പറയും. നമ്മളെ നെയ്യാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷമുള്ള പൊടി പൊടിയിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ഉപ്പ് സോൾട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വെള്ളം നമ്മൾ തിളപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പൊടി നമ്മൾ കുഴച്ചെടുക്കാൻ പോകുന്നു. അടച്ചു വെക്കാൻ പോവാണ്. വെള്ളം തിളയ്ക്കണമെങ്കിൽ അപ്പനിടയിൽ കൂടി നമുക്ക് അതിലേക്കുള്ള ഒരു അരപ്പുണ്ട്, തേങ്ങയാണ്. ഏകദേശം ഒരു പകുതി ഹാഫ് കപ്പേ ഉള്ളൂ. കപ്പ് തേങ്ങ നമ്മൾ അരച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു മൂന്ന് ചെറിയ ഉള്ളി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെയുള്ളത് ഒരു അര ടേബിൾ സ്പൂണ് നമ്മൾ നല്ല ജീരകം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ പൈൻ പേസ്റ്റായിട്ടാണ് അരക്കുന്നത്. വെള്ളം ചേർക്കുന്നൊന്നുമില്ല, അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. വെള്ളം ചേർക്കാണ്ട് അരക്കണം എന്നാണ് നമ്മളിതിൻ്റെ പ്രോപ്പറായിട്ടുള്ള മെത്തേഡ്. അരച്ചെടുത്ത് ഇപ്പം നമ്മൾ എല്ലാം അരച്ച് കൊണ്ടുപോയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മളതിലേക്ക് ആഡ് ചെയ്യാണ്.
ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. റൈസ് പൗഡറും അവിടെ ആഡ് ചെയ്യാണ്. ഏകദേശം ഒരു 250 ഗ്രാം ഉണ്ടാവും. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം അത് മിക്സ് ചെയ്ത് അങ്ങോട്ട് സെറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചിട്ട് നമ്മൾ ബൗള് പിടിക്കുന്നു. വെള്ളം നല്ലോണം അവിടെ ഗോവലായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾ പിടിക്കുന്നതായിരിക്കും നല്ലത്. ബോൾ അധികം വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവാ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള ബോളാണ് നമ്മൾ പിടിച്ചെടുക്കുന്നത്. മൊത്തമായിട്ട് അരി പിടിച്ചതിൻ്റെ മെയിനായിട്ടുള്ള സാധനമാണ് നമ്മളത്. അരി തന്നെ അരി കൊണ്ട് നമ്മൾ പിടിച്ചേക്കുന്നത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മിൽക്കാണ്. ഒന്നാം പാല്, പിന്നെയുള്ളത് രണ്ടാം പാല്, പിന്നെയുള്ളത് മൂന്നാം പാല്. ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്ന മൂന്നാം പാലാണ്. എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം പാല് നമ്മൾ ആഡ് ചെയ്യും. ആഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിണ്ട് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുങ്ങനെ ബോയിൽ ചെയ്യുന്നുണ്ട്. അതിനു ശേഷമാണ് നമ്മൾ ലാസ്റ്റാണ് നമ്മൾ ഒന്നാം പാൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സമയത്ത് തന്നെ നമ്മൾ സോൾട്ട് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഏകദേശം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ കടുകാണ്, പച്ചമുളക്, കറിവേപ്പില, ഓണിയൻ, സ്മോൾ ഓണിയൻ ആണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇഞ്ചി ചെറിയൊരു കഷ്ണം നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ കൊക്കൻ്റ് ഓയിലാണ് ഏകദേശം ഒരു അര ടേബിൾ സ്പൂണേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഓക്കെ, നമ്മൾ കൊക്കൻ്റ് ഓയിൽ ആഡ് ചെയ്യുകയാണ്. കുറച്ച് ചൂടായിട്ടുണ്ട്. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ടേബിൾ സ്പൂണല്ല ഒരു ടീസ്പൂണ് കടുക് നമ്മൾ എടുക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ മറ്റൊരു മുളക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുരുമുളക് എന്ന് പറയും റിലീഫാണ്. റല്ലി എന്ന് പറയുന്നത് എന്നുവെച്ചാൽ നമ്മൾ ഓണിയൻ ആഡ് ചെയ്യുകയാണ്. എന്നുവെച്ചാൽ നമ്മൾ സോട്ടെ ചെയ്ത് കൊടുക്കും. സോപ്പാരലാക്കുന്ന അരി വെച്ച് നമ്മൾ കൊട്ടേജ് കൊടുക്കാണ്. മൂന്നാം പാല് നമ്മൾ ആഡ് ചെയ്യാണ്. കൊടുക്കുന്നു ചെയ്യുന്നു. അതിനുശേഷം പയറും ജസ്റ്റ് ഒന്ന് ഫ്ലേവർ ഒന്ന് കൂട്ടി വെക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് എന്താ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിലാവണം. നമ്മൾ നല്ലോണം അത് തിളച്ചും കൂടെ വന്നിട്ടുണ്ട്. സോപ്പ് ആക്കിയാൽ മതി. എന്നിട്ടാണ് നമ്മൾ ബോള് അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സോൾട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. കാരണം ഇത് കുറുക്കിയെടുക്കാനുള്ളതിനെ കൊണ്ട് സോൾട്ട് അധികം കുറച്ച് ജാസ്തി ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സോൾട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിക്കണമല്ലോ. ഇവിടെ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ ബോയിൽ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഒന്ന് തിളച്ച് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സ്ലോ ഫയർ ആക്കിയിട്ട് അത് ചെയ്യാൻ പാടില്ല, കാരണം പാല് വേഗം പിരിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഒന്നാം പാലാണ് മൂന്നാം പാലാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്, നിങ്ങൾ ആഡ് ചെയ്യുന്ന രണ്ടാം പാലാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആഡ് ചെയ്യാണ്, നമ്മൾ ആഡ് ചെയ്തിട്ട് മൂടി നമ്മൾ കുറുക്കിയെടുക്കണം. ഈ ഒരു മെത്തേഡാണ് നമ്മൾ ഈ ഫോളോ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ മെയിനായിട്ടുള്ള ആയിരുന്നു മുഴുവൻ സ്ലോ ഫയർ ആക്കിയിട്ടൊന്ന് നമുക്ക് കുടിപ്പിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം നല്ലോണം കുറങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെ ഒന്നാമത്തെ മിൽക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഞാൻ എടുത്തേക്കാൻ തേങ്ങ എന്ന് പറയുകയാണെങ്കിൽ ഒരു തേങ്ങ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഏത് തേങ്ങൻ്റെ പാല് മതിയാവും നമുക്കത് ചെയ്യാൻ. ഇത് സെയിം അതേപോലെ തന്നെ കുറുകി വരട്ടെ. സാധനം നമുക്ക് സെറ്റായിട്ടുണ്ട്, നല്ല കുറുകി അങ്ങോട്ട് സെറ്റായിട്ടുണ്ട് സാധനം. എന്നപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ചിക്കൻ കറി വളരെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമ്മളെ കറി എന്താ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മാറ്റാൻ പോവാണ്, നമ്മൾ മാറ്റാൻ പോവുകയാണ്. നീരുമുണ്ടയ്ക്ക് നമ്മൾ ചിക്കൻ കറി ആഡ് ചെയ്യണം, ഇട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. അപ്പോൾ നമ്മളെ സാധനം നമ്മൾ മിക്സ് ചെയ്യാണ്, അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധനം റെഡി ആയിട്ടുണ്ട്, അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ ടേസ്റ്റ് ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ കുറച്ച് സ്പൈസ് കുറച്ചിട്ടിട്ടേ ഉള്ളൂ, എനിക്ക് കുറച്ച് സ്പൈസ് ഇഷ്ടമല്ല, അവനെങ്ങനെയാണെന്ന് അറിയില്ല, ഇഷ്ടമാവുന്നില്ല. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ആളാണ്, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവന് കൊടുക്കുകയാണ്. അപ്പോൾ ഗായ്സ് നമ്മൾ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്തേക്കാണ്, നമ്മൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ക്ലൈമറ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല വെയിലൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളകത്തുനിന്നാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. പിന്നെ സാധനം ഇപ്പോൾ അവന് കൊടുക്കുകയാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫ്രണ്ടാണിതാ. അപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞാനിത് ടേസ്റ്റ് ചെയ്യാണ്, ബാക്ക് ക്യാമറ ഓൺ ചെയ്യുക. Yummy, this is very delicious, guys. You can subscribe to his channel, share, like, and then you can try this at home. This is a very delicious food. Hello guys, channel subscribe, yeah, I'm barring it a little.